വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അത് ഫ്ലാറ്റ് ഷിഫ്റ്റിംഗ് ഒക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് നമുക്കിന്ന് പെട്ടെന്ന് തന്നെ ഞാൻ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ട് മാങ്ങ അച്ചാർ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നു കേട്ടോ. നമുക്കിപ്പോൾ എല്ലാവർക്കും നമുക്ക് കേരളക്കാർക്ക് എന്ന് പറഞ്ഞാൽ കേരളീയർക്ക് എന്തൊക്കെ സാധനങ്ങൾ എന്തൊക്കെ ഡിഷസ് ഉണ്ടായാലും നമുക്ക് അച്ചാറില്ലാഞ്ഞാൽ ഒരു ഊണിനൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അച്ചാറൊക്കെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കൊരു അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ വേഗം നമ്മളൊരു 5 മിനിറ്റിനുള്ളിൽ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മാങ്ങ അച്ചാർ റെഡിയാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു 2 മീഡിയം സൈസ് മാങ്ങ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നാട്ടിലൊക്കെ ഇപ്പോൾ മാങ്ങേൻ്റെ ഒക്കെ സീസണല്ലേ. അപ്പോൾ ഞാനിവിടുന്ന് എനിക്ക് നല്ല പച്ചമാങ്ങ ഇവിടുന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ചെറിയ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് അധികം നമ്മൾ അച്ചാർ പൊടി ഒന്നും ഇടുന്നില്ല. ഞാൻ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് മുളക് പൊടി സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് പെട്ടെന്നൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് അച്ചാർ നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ. നമ്മളെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ള മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പോട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഒലിവ് ഓയിലാണ് ചെയ്യുന്നത് കേട്ടോ. സാധാരണ നിങ്ങൾക്ക് അറിയാൻ പറ്റും വിചാരിക്കുന്നത്. ആ സാധാരണ പിന്നെ വെളിച്ചെണ്ണ കുക്കിംഗ് ഓയിലൊന്നും നമ്മൾ ഇതിന് ഉപയോഗിക്കാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിതിൽ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതിന് 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാത്രം ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒലിവ് ഓയിൽ വെച്ച് കൊടുക്കുകയാണ്. അധികം എണ്ണ ഒന്നും വേറെ ഒന്നും ഉപയോഗിക്കണമെന്നില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയത് നമുക്ക് ചോറ് വിളമ്പുന്ന സമയം കൊണ്ട് തന്നെ ഈ അച്ചാർ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കൂടുതൽ എന്താ പറയുക പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കണമെന്നില്ല. എന്നാലും കൂട്ടിയിട്ട് നമുക്കിത് കേടുകൂടാതെ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ നമുക്ക് പുറത്ത് വെച്ചാലും കുറച്ച് ദിവസമൊക്കെ ഇരിക്കും. ചൂടായ എണ്ണയിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു 4 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ് കേട്ടോ. കുറച്ചുണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്തിരി. നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, 2 മീഡിയം മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിലേക്കുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഫ്ലെയിം ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കാം. ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് മതിയിട്ട് അത് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ. നമ്മൾ വളരെ കുറച്ച് സാധനങ്ങളും കുറച്ച് എരിവൊക്കെ ഇടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും. കൂടുതൽ എണ്ണ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കുകയും ചെയ്യാമല്ലോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ടെന്ന് പറഞ്ഞത്. നമ്മൾ അല്ലെങ്കിൽ അച്ചാറൊക്കെ ഇട്ട് കൊടുക്കുക 2-3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇട്ട് കൊടുത്ത് അതിലൊക്കെ സെറ്റ് ആവൊക്കെ വേണ്ടേ. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അധികം പണിയില്ല, അധികം സമയം വേണ്ട. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വേഗം കിട്ടുന്നതാണ്. പിന്നെ നമ്മളിപ്പോൾ പുതിയ ഫ്ലാറ്റിലോട്ട് മാറിയതാണ്. ഇൻഷാ അല്ലാഹ് ഞാനിതിൻ്റെ ഒരു ഹോം ടൂർ ചെയ്തതാണ് പുതിയ ഫ്ലാറ്റിൻ്റെ. ഇപ്പോൾ കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ കുറച്ച് വൈകിയത് കേട്ടോ. സമയത്തിന് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്കിപ്പം കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വിനെഗറൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനൊരു 2.5 സ്പൂൺ ചേർത്തിട്ടുണ്ട്. അത്ര മതിയാവില്ല. നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ കുറച്ച് ചേർത്താൽ. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കരിഞ്ഞു പോരുത്, അച്ചാറിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതൊക്കെ ചതച്ചതൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ ഞാൻ കുറച്ച് പൊടികൾ ചേർക്കും. കുറച്ച് മീൻസ് ഒരു 3/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണിത്. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. കുറച്ച് എരിവ് ചേർക്കുന്നുള്ളൂ. ഈ അച്ചാർ പൊടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതേ ചേർക്കുന്നത്, വേറെ അച്ചാർ പൊടിയൊന്നും ചേർക്കുന്നില്ല, റെഡിമെയ്ഡ് ഒന്നും ചേർക്കുന്നില്ല. ഇത്രേ ഞാൻ ഇതിൽ പൊടികൾ ചേർക്കുന്നുള്ളൂ. ഇതും കൂടി ഇട്ട് ഒന്ന് ഇതിലൊന്ന് വഴറ്റിയെടുത്ത് ഇതിൻ്റെ പച്ചമുളക് ഒന്ന് മാറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് 1-2 മിനിറ്റ് ഞാൻ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. 4 ടേബിൾ സ്പൂണ് വിനീഗറാണ് എടുത്ത് വെച്ചതാണിത്. ഇത് ഒഴിച്ചൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുത്ത് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നമ്മളെ ഇൻസ്റ്റൻറ്റ് മാങ്ങാച്ചാർ അപ്പോഴേക്കും ഇവിടെ റെഡിയാവും. ഇത്രയേ ഉള്ളൂ ഇതിന് പണിയിട്ട്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ പറയില്ല, ചോറ് വിളമ്പുന്ന സമയം കൊണ്ട് തന്നെ നമുക്കൊരു അച്ചാർ തീർന്നാലൊക്കെ വേഗം ഒന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. നിങ്ങളെന്തായാലും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീണ്ടും പറയണമെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതൊന്നും നമുക്ക് അടച്ചു വെക്കാം. നമ്മളെ കടുമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റായി. നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ ഇത്രയും മതി കേട്ടോ. അലിഞ്ഞു പോകുമൊന്നും വേണ്ട. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അടിപൊളി അച്ചാർ. ഇത് ഞാൻ വേറെ വെള്ളമൊന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്യാം.
വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊന്ന് ഉപ്പ് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ വിനീഗർ ഒഴിച്ച് കഴിഞ്ഞാൽ ഉപ്പിൻ്റെ ഒരു കുറവുണ്ടാവുമെന്ന്. അപ്പോൾ ഒരല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഈ ഉപ്പും പിന്നെ എന്താ പറയുക മുളക് എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ 1.5 ടീസ്പൂൺ, കാരണം ഇത് നല്ല പുളിയുള്ള മാങ്ങ ആയിരുന്നു കേട്ടോ, നല്ല പച്ചമാങ്ങയാണ്. അപ്പോൾ അതിനൊരു 1.5 ടീസ്പൂണാണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്താൽ. നമ്മൾ കടുമാങ്ങ ഞാൻ വലിയ കഷ്ണങ്ങളായിട്ട് കടുമാങ്ങ വെക്കുന്ന വേറെ രീതിയിലും വെക്കാറുണ്ട്. അപ്പോൾ അതിൽ ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കല്ലേ, ഇത് അലിയാനൊന്നും നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് ഇനി ഇത് തിളക്കാനും വേവാനൊന്നും നിൽക്കേണ്ട, ജസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മൾ ചൂടാറിയിട്ട് ചെറു ചൂടോടെ നമുക്ക് ഇപ്പം തന്നെ ചോറിൻ്റെ കഞ്ഞിൻ്റെ കൂടെ ഒക്കെ ഉപയോഗിക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കൊരു കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇൻസ്റ്റൻറ്റ് കടുമാങ്ങ അച്ചാറിൻ്റെ പടി. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ അച്ചാർ റെഡി. നമ്മളെ ഇൻസ്റ്റൻറ്റ് കടുമാങ്ങ അച്ചാർ ഇവിടെ നല്ല പാകത്തിൽ നമുക്ക് കഴിക്കാൻ പാകത്തിൽ റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയ ചൂടുണ്ട്. ചെറിയ ചൂട് മീൻസ് നമുക്കിപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് കഴിക്കണമെങ്കിൽ കഞ്ഞിക്കോ ചോറിനൊക്കെ ഇപ്പോൾ കഴിക്കണമെങ്കിൽ ഇപ്പോൾ എടുക്കാം. ഇനി നമുക്ക് ഒന്ന് ഇത് ഈ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് നമുക്കത് 1-2 ആഴ്ച വരെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ, വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് ഇരിക്കും തോറും. നമ്മളിനി വേറെ ഇത് അലിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വെക്കാൻ ഇനി വിനീഗർ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിതൊരു കണ്ടെയ്നറിലോട്ട് മാറ്റാം. അപ്പോൾ അതാ നമ്മളെ ഇൻസ്റ്റൻറ്റ് കടുമാങ്ങ അച്ചാർ ഇവിടെ കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം ചോറ് വിളമ്പുമ്പോൾ ഇനി അച്ചാറില്ലാന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട, പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ്. ഇതാ കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ട്. ചൂടാറിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാമെന്ന് പറയില്ല, അങ്ങനെ ഉപയോഗിക്കുക. ഇപ്പോൾ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് കഞ്ഞിക്കോ ചോറിനൊക്കെ ചൂടോട് കൂടിയിട്ട് ചൂടോടുള്ള ചോറിൻ്റെ കഞ്ഞിൻ്റെ കൂടെ ഒക്കെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. നമ്മൾ ഉപ്പും മധുരമൊക്കെ കുറച്ചൊന്നൊരു മിക്സായി വന്നുകൊണ്ട് ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.